ഈ വർഷത്തെ മലയാള ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉയർന്നു വന്ന് നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ശ്രീ അലൻസിയർ എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തെ അഭിനയത്തെക്കുറിച്ചൊന്നും നമുക്ക് ആർക്കും ഒരിക്കലും മോശമായ അഭിപ്രായമൊന്നുമില്ല. നല്ല കഴിവുള്ള നടനാണ്, ഒരു നടൻ എന്ന രീതിയിൽ. പക്ഷെ പലപ്പോഴും അദ്ദേഹം വാർത്തയിൽ ഇടപിടിക്കാറുള്ളത് അദ്ദേഹത്തിൻ്റെ വിടുവായത്വം കാരണമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് മോശമായ രീതിയിലുള്ള പല വാർത്തകളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രവിക്കാറുണ്ട്. പലപ്പോഴും ഒരു വിവാദ നായകനായി അദ്ദേഹം മാറുന്നതിൻ്റെ കാരണവും ഒരു പരിധി വരെ ഇതാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ചലച്ചിത്ര അവാർഡിൻ്റെ ദിവസം അദ്ദേഹം മുഖ്യമന്ത്രിയിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചു. അവാർഡ് സ്വീകരിച്ചു കഴിഞ്ഞ് അദ്ദേഹം അവാർഡ് ശില്പത്തെ കുറിച്ചും അവാർഡിൻ്റെ ചില രീതികളെക്കുറിച്ചൊക്കെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം നടത്തുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, ഇതെൻ്റെ വാക്കുകളല്ല, അലൻസിയുടെ വാക്കുകളാണ്. ഒരു സ്ത്രീയുടെ നഗ്നതയുള്ള ശില്പം നൽകി ഞങ്ങളെ പ്രകോപിപ്പിക്കരുത് അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കരുത് എന്ന് പറഞ്ഞു. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞു, എന്നാണ് ഒരു പുരുഷ പ്രതിമ നൽകുന്നത് അന്ന് ഞാൻ അഭിനയം നിർത്തും എന്നും പറഞ്ഞു. അദ്ദേഹത്തിന് അഭിനയം നിർത്തുന്നതും തുടരേണ്ടതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ തീരുമാനങ്ങളാണ്. അതിനകത്ത് നമ്മൾ അഭിപ്രായം പറയുന്നതും ശരിയല്ല. ഇവിടെ മലയാള സിനിമയുടെ ചലച്ചിത്ര അവാർഡ് 1970 ആദ്യമായി ഏർപ്പെടുത്തുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ നൽകിയത് ഇതേ ശില്പമാണ്. എനിക്കും പലപ്പോഴും തോന്നിയിട്ട് ആ ശില്പം കാണുമ്പോൾ എനിക്ക് പ്രലോഭനവും പ്രകോപനമൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു അവാർഡ് ശില്പം കണ്ടിട്ട് പ്രലോഭനവും പ്രകോപനവും ഒക്കെ അലൻസിയർക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മാനസിക നില പരിശോധിക്കണമെന്നാണ് ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ശില്പത്തെ ശില്പമായി കാണുന്നതിനപ്പുറത്തേക്ക് അത് കാണുമ്പോൾ അത് സ്ത്രീയുടെ നഗ്നമായ ശരീരമാണെന്ന് സങ്കല്പിക്കുകയും ആ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് തൻ്റെ ചിന്താധാരകളെ തുറന്നു വിടുക ചെയ്യുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ പ്രായത്തിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ചികിത്സ ആവശ്യമാണ്. പക്ഷെ ഇവിടെ അതിനപ്പുറത്തേക്ക് ഞാൻ നോക്കിക്കാണുന്ന കാര്യം, ഇതിൻ്റെ പേരിൽ എന്നെ ഒരു സ്ത്രീവിരോധിയായിട്ടൊന്നും ആരും ചിത്രീകരിക്കരുത്. എന്തിനാണ് മലയാള സിനിമയുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ആളുകൾക്ക്, അത് സംവിധായകൻ തൊട്ട് വളരെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വരെയുള്ള ആളുകൾക്ക് നൽകുന്ന അവാർഡ് ഒരു സ്ത്രീയുടെ, മാറുമറക്കാത്ത സ്ത്രീയുടെ ഒരു ശില്പമായി നൽകേണ്ട കാര്യം എന്താണ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. പിടികിട്ടാത്തതിൻ്റെ കാര്യം, ഇനി നാളെ എൻ്റെ മാനസിക നിലയെക്കുറിച്ചൊന്നും ആരും പറഞ്ഞ് വെറുതെ ബുദ്ധിമുട്ടണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന് സിനിമയുമായി അതിനൊരു ബന്ധവുമില്ല. കാരണം കിന്നാരത്തുമ്പികളുടെ പേരിലുള്ള അവാർഡല്ലോ, മലയാള ചലച്ചിത്ര അവാർഡാണ്. അപ്പോൾ ഇത് ഒരു സ്ത്രീയുടെ ഒരു മാറുമറക്കാത്ത ഒരു ശില്പം നൽകുകയാണോ ഒരു മികവിന് നൽകേണ്ട അംഗീകാരം എന്ന് നാം പരിശോധിക്കേണ്ടതല്ലേ? ഇവിടെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട, ഒരു മലയാളിത്വവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു രൂപം ആണ് അവാർഡായി നൽകുന്നതെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടി ഒരു അനുഭവവേദ്യമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് പറയാൻ കാരണം, ഇത് സിനിമ അവാർഡാണ്. അപ്പോൾ സിനിമ അവാർഡ് നൽകുമ്പോൾ ആ സിനിമക്ക്, സിനിമയുമായി ബന്ധമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീമായിരിക്കണം ആ അവാർഡിൻ്റെ ശില്പത്തിനുണ്ടാകേണ്ടത് എന്നാണ് ലളിതമായ ഭാഷയിൽ എന്നെപ്പോലുള്ള സാധാരണക്കാരന് പറയാനുള്ളത്. പിന്നെ ഈ നടത്തിയ പരാമർശം, അലൻസിയറുടെ പരാമർശത്തെക്കുറിച്ച് ചില ആളുകളൊക്കെ വളരെ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ച് പല ആളുകളും പറഞ്ഞു. ഫെമിനിസ്റ്റ് കാഴ്ചപ്പാട് എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ജെൻഡർ ഇക്വാലിറ്റിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. സ്ത്രീ സമത്വം എന്നൊക്കെ പറയുന്ന ഒരു പദം, അപ്പോൾ പുരുഷ സമത്വമില്ലേ എന്ന് ചിലരിപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഉപഭോഗ വസ്തുവല്ല എന്നും അവർ പുരുഷനോടൊപ്പം തന്നെ അർഹിക്കുന്ന രീതിയിലുള്ള എല്ലാ പരിഗണനയും വേണ്ട ആളാണെന്നും ഒരു തോന്നൽ എല്ലാവരിലും ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമാണ്.
കാരണം നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ആഗോള ഒരു സ്ത്രീപക്ഷ ചിന്താഗതിയുടെ ഒരു പാരാമീറ്റർ ഉണ്ട്. അതിന് പറയുന്നത് ജെൻഡറിക് ടേബിൾ എന്നാണ് അതിന് പറയുന്നത്. ഗ്ലോബൽ ജെൻഡറിക് ടേബിൾ. ആ ഗ്ലോബൽ ജെൻഡറിക് ടേബിളിനകത്ത് 127 സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ രാജ്യം. നമ്മൾ ചിന്തിക്കേണ്ട ഇത്രയും ഒരു താഴ്ന്ന സ്ഥലത്ത് എത്തിപ്പെട്ടിരിക്കുന്നത് എന്താണെന്ന്. ഇപ്പം സ്ത്രീപക്ഷവാദികളാണെന്ന് പറഞ്ഞുകൊണ്ട് മേനി നടിക്കാൻ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ശ്രമിച്ച ആളുകളോട് നമുക്ക് ചോദിക്കണം, മനുസ്മൃതിയുടെ സ്ത്രീ സ്വാതന്ത്ര്യം അർഹിത എന്ന് പറയുന്ന ആ വാദഗതിയിൽ നിന്ന് അവർ മാറാൻ തയ്യാറായിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റ് പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെ ഒക്കെ പ്രസംഗത്തിൽ നിന്ന്. അപ്പോൾ ഒരു സ്ത്രീ എന്ന് പറയുന്ന സ്വാതന്ത്ര്യം അർഹിക്കുന്നവളാണെന്നും സ്ത്രീക്ക് പുരുഷനോടൊപ്പം തന്നെ നിൽക്കാനുള്ള അവകാശമുണ്ട് എന്നതും നമ്മുടെ ഈ സമൂഹം ചിന്തിച്ചേ പറ്റൂ. ചില ആളുകൾ പറയും തുല്യത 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 എന്ന് പറയുന്നത് അതാണ്. ഇവിടെ സ്ത്രീ സംവരണം എന്ന് പറയുന്നത് ഏർപ്പെടുത്തുന്ന സ്ത്രീയെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. ആ മുന്നോട്ട് വന്നു കഴിഞ്ഞ സ്ത്രീകൾ ഈ രാജ്യത്തിൻ്റെ ഒരു മുഖ്യധാര രാഷ്ട്രീയത്തിലായിരുന്നാലും മറ്റു മേഖലകളിലായിരുന്നും കടന്നു വരുമ്പോഴാണ് ആ തുല്യതയിലേക്ക് അവർ എത്താൻ സാധിക്കുന്നത്. ഭരണസ്ഥിരാ കേന്ദ്രങ്ങളിലൊക്കെ അവർ വളരെ മാന്യമായ പദവികളിൽ അവർ വന്നേ പറ്റൂ. പക്ഷെ ചില ആളുകൾ പറയും, ചില ഈ സ്ത്രീപീഡന നിയമമൊക്കെ ഉണ്ട്, ആ നിയമമൊക്കെ എന്നോ പൊളിച്ചു എഴുതുന്നത്, പലപ്പോഴും അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ സ്ത്രീ അബലയല്ല എന്ന് തിരിച്ചറിവ് പലപ്പോഴും നഷ്ടപ്പെടുന്ന രീതിയാണ് പല കാര്യങ്ങളിലും വാദിക്കുന്നത്. അലൻസിയറുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ടായി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ്. ഒരു ശില്പത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മാനസിക നില വെച്ചുകൊണ്ട് അദ്ദേഹം എന്തോ പറഞ്ഞു എന്ന് വെച്ച് അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായിട്ട് മാറുന്ന എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി സ്ത്രീത്വം എന്ന് പറഞ്ഞ് നിങ്ങൾ ചെറുതാവാൻ ശ്രമിക്കരുത്. നിങ്ങൾ ശ്രമിക്കേണ്ടത് പുരുഷനോടൊപ്പം അല്ലെങ്കിൽ പുരുഷന് മുകളിൽ നിൽക്കേണ്ടതാണ്. അത് പറയുമ്പോൾ ചില ആളുകൾ, ചില സ്ത്രീപക്ഷവാദികൾ എനിക്കെതിരെ വാളവങ്ങും. പക്ഷേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ലളിതമായ 1-2 ചോദ്യങ്ങളാണ്. ഇന്ത്യ രാജ്യത്ത് പ്രധാനമന്ത്രി പദം 16 വർഷക്കാലം സംവരണം ഏർപ്പെടുത്തിയത് കൊണ്ടല്ല ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. ഇപ്പൊ ബംഗാളിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജി മുഖ്യമന്ത്രി പദത്തിലെത്തിയത് അവിടെ സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിയത് കൊണ്ടല്ല. ജയലളിത എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ ഒരു 10 ഭരിച്ചത് സ്ത്രീ സംവരണം കൊണ്ടല്ല. മായാവതിക്ക് UP-യുടെ മുഖ്യമന്ത്രിയാവാൻ സാധിച്ചത് സ്ത്രീ സംവരണം കൊണ്ടല്ല. ഇങ്ങനെ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാൻ സാധിക്കും. അപ്പോൾ സ്വന്തം കഴിവ് കൊണ്ട് അതുപോലെ വളർന്നു വരാനും അവിടെ പുരുഷ മേധാവിത്വത്തെ പോലും മറികടന്നുകൊണ്ട് ഇത്തരം സ്ഥാനങ്ങളിൽ വരാൻ സ്ത്രീക്ക് സാധിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ആ രീതി നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാനും നമ്മുടെ കുട്ടികൾക്ക് ആ രീതിയിലുള്ള പ്രോത്സാഹനം നൽകാനും നമ്മൾ എന്ന് തയ്യാറാകുന്നു, അന്നേ സ്ത്രീ സമത്വം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതല്ലാതെ മുടി മുറിച്ച് പുരുഷനെ പോലെ വേഷം കെട്ടിയത് കൊണ്ടോ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞ് അവിടെ ബഹളം വെച്ചത് കൊണ്ടോ കാര്യമില്ല. പകരം നമ്മുടെ കുട്ടികളെ വളരാൻ വിടുക, അവരെ പറക്കാൻ സമ്മതിക്കുക, അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ നൽകുക, അതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അലൻസിയറെ പോലെ എന്തോ ഞരമ്പ് രോഗം ബാധിച്ചു എന്നാണ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത്. അതിനപ്പുറത്തേക്കൊരു പദം പ്രയോഗം നടത്തുന്നില്ല. അത് ഒരു അനാവശ്യ പദപ്രയോഗമായി ക്ഷമിക്കുക. അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ പ്രതിമ കാണുമ്പോൾ, ഒരു സ്ത്രീയുടെ പ്രതിമ കാണുമ്പോൾ പ്രലോഭനം ഉണ്ടാകുന്നെന്ന് അദ്ദേഹം പറയുമ്പോൾ അതിന് നല്ലൊരു പദം എനിക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളുടെ ജൽപ്പനങ്ങൾ നമ്മൾ പുറംകാല കൊണ്ട് തള്ളിക്കളയുക. നമുക്ക് വേണ്ടത് ഇവിടെ ജെൻഡർ ഈക്വാലിറ്റിയും സ്ത്രീ സമത്വവും സ്ത്രീ സംവരണവും ഒക്കെ ആണെങ്കിൽ അവിടെ സ്ത്രീയെ മുന്നോട്ട് വരാനും ആ സമത്വത്തിൻ്റെയും ആ സംവരണത്തിൻ്റെയും ആനുകൂല്യം ആ സ്ത്രീകളിലേക്ക് എത്തിക്കാനും വേണ്ട ഒരു പശ്ചാത്തലം ഒരുക്കാനുള്ള ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. ഇവിടെ പലപ്പോഴും നമുക്ക് കാണാം പല രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃസ്ഥാനത്ത് സ്ത്രീ സമത്വം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ എടുത്തു പറയേണ്ട ഒരു ലീഡർ എന്ന് പറയുന്നത് ആ കാര്യത്തിൽ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹം 33% സ്ത്രീ സംവരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്നു. ആ കൊണ്ടുവരാനുള്ള ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന 73-74 ഭേദഗതികൾ അന്ന് കൊണ്ടുവന്നത് കൊണ്ട് ഞാൻ ഓർക്കുന്നു, അദ്ദേഹം മരിച്ചുപോയി വർഷങ്ങൾ കഴിഞ്ഞ് 1996 കേരളത്തിലെ ശ്രീ EK നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സഖാവ് EMS ജനകീയാസൂത്രണത്തിൻ്റെ ചെയർമാൻ പദവി ഏറ്റെടുത്തപ്പോൾ
അന്ന് പുറത്തിറക്കിയൊരു പുസ്തകത്തിനകത്ത് ആ വരികൾ EMSന്റെ ഒരു ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ഭരണഘടനയിലെ 73-74 ഭേദഗതിയുടെ അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ബില്ല് കൊണ്ടുവന്ന രാജീവ് ഗാന്ധിയെ സ്മരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ലേഖനം ആരംഭിക്കുന്നത്. രാഷ്ട്രീയമായി 2 ചേരികളിൽ നിന്ന ആളുകളാണെങ്കിൽ പോലും അദ്ദേഹം അത് രാജീവ് ഗാന്ധിയെ അംഗീകരിക്കാൻ തയ്യാറായി. അത് നല്ലൊരു മാന്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമീപനമായി നോക്കാം. EMSനെ പോലുള്ള ആൾ നമുക്കറിയാം, അതൊരു താത്വികാചാര്യനാണ്. ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ബാറ്റിയുടെ അധികാരത്തിൽ കൊണ്ടുവന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് ഞാനാ പറഞ്ഞത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇതുവരെ ഇപ്പോൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞ എത്ര വർഷങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിൽ പാർട്ടിയുടെ മണ്ഡലം തലം തൊട്ട് ബൂത്ത് തലം തൊട്ട് മേലോട്ട് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിക്ക് സ്ത്രീകളുടെ സംവരണം ഉറപ്പുവരുത്താനുള്ള ശ്രമം നടത്തുന്നു. പലപ്പോഴും അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ടും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുന്നിട്ടും അദ്ദേഹത്തോട് ഒളിഞ്ഞും തെളിഞ്ഞും അതിനുള്ള അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹം അത് വളരെ സിസ്റ്റമാറ്റിക്കായി ആ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായാൽ തീർച്ചയായും ഇന്ത്യ രാജ്യത്തെ സ്ത്രീകൾക്ക് വലിയൊരു ഭാവിയുണ്ട്. ഇന്ത്യക്ക് ആ സ്ത്രീകളിലൂടെ വലിയൊരു ഭാവി ഉണ്ടാക്കാൻ പറ്റും. നമുക്കറിയാം, പഞ്ചായത്തുകളിൽ പലപ്പോഴും ഭാര്യയെ മത്സരിപ്പിച്ച് ഭർത്താവ് പിൻസീറ്റ് ഡ്രൈവ് ചെയ്യുന്ന പല സാഹചര്യങ്ങളും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ സ്ത്രീയെ അവരുടെ ആ പദവിക്ക് അനുയോജ്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസവും അവർക്ക് അതിനുവേണ്ട പരിജ്ഞാനവും അതിനുവേണ്ട കരുത്തും പകർന്നു നൽകാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായും നമ്മുടെ സ്ത്രീ സമത്വം രാജ്യത്ത് നടപ്പിലാകും. അതിനുള്ള ചർച്ചകളാണ് നമുക്കിവിടെ ആവശ്യം. അതിലേക്കാണ് വിരൽ ചൂണ്ടേത്. ഞാനിവിടെ സിനിമാ അവാർഡിൻ്റെ ശില്പത്തിന് മാറ്റം വരുത്തണം എന്ന് പറഞ്ഞത് സ്ത്രീയുടെ രൂപമായതുകൊണ്ടല്ല, മാറുമറക്കാത്ത നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു സ്ത്രീ രൂപമായതുകൊണ്ടാണ് അതിൻ്റെ ആവശ്യം. കാരണം ചിലപ്പോൾ അത് ദത്തൻ എന്ന് പറയുന്ന ആ ശില്പി അദ്ദേഹത്തിൻ്റെ കുഞ്ഞുനാളുകളിൽ അദ്ദേഹം കേട്ട് ശീലിച്ച ഒരു കാര്യമുണ്ടാവും, മുല മറക്കാൻ സ്ത്രീകൾക്ക് അവകാശമില്ലാത്ത ഒരു കാലഘട്ടത്തെക്കുറിച്ച്. ആ കാലഘട്ടത്തിൽ നിന്ന് കടന്നു വന്നവരവരൊക്കെ, നമ്മളൊക്കെ അത് കേട്ടറിവേ ഉള്ളൂ, അവരൊക്കെ അത് നേരിട്ട് അറിഞ്ഞ ആളുകളാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു മനസ്സിനകത്ത് കിടക്കുന്ന, മനസ്സിൻ്റെ നെരിപ്പോടിനകത്ത് എവിടെയോ കിടക്കുന്ന അതിൻ്റെ അംശങ്ങളായിരിക്കാം ഇത്തരം ഒരു ശില്പത്തിന് രൂപം നൽകാൻ ദത്തൻ എന്ന് പറയുന്ന ശില്പിയെ പ്രേരിപ്പിച്ച ഘടകം. പക്ഷേ ഇന്ന് ആ അവസ്ഥയില്ലെന്ന് നമുക്കറിയാം. ഇന്ന് മാറുമറക്കാതെ നടക്കുന്നത് വളരെ അപമാനമായി കാണുകയും അതിനുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷെ ആ സ്വാതന്ത്ര്യം ലഭിച്ച നാട്ടിൽ പലരും ആ മാറുപുറത്ത് കാണിച്ച് നടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഒരിക്കലും അതൊരു അശ്ലീല പരാമർശമായി പോകുമെന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. തീർച്ചയായും നമ്മൾ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളിലുമൊക്കെ ഒരു അവധാനതയോടു കൂടിയുള്ള ഒരു സമീപനവും ചർച്ചയും ആണ് നമുക്ക് ആവശ്യം. അത് അനിവാര്യമാണ്. അതിലൂടെ വേണം നമ്മുടെ സ്ത്രീ സമത്വത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ കടന്നു ചെല്ലാൻ. എങ്കിൽ മാത്രമേ പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കിയത് കൊണ്ട് കാര്യമില്ല, ആ നിയമത്തിൻ്റെ ആനുകൂല്യം യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടണമെങ്കിൽ നമ്മുടെ മഹാരഥന്മാരായ മുൻകാല നേതാക്കന്മാർ വിഭാവനം ചെയ്ത ഇതിലേക്ക് മാറണമെങ്കിൽ അതിനു വേണ്ട പശ്ചാത്തലം ഒരുക്കാനുള്ള സാഹചര്യം നമ്മൾ കൂടി ഉണ്ടാക്കിയെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.